അതിനെ കുറിച്ച് എക്സിറ്റ് ചെയ്താൽ ക്ലാരിറ്റി കാഴ്ചപ്പോ മുതൽ തിയേറ്ററിൽ ഭയങ്കര കയ്യിലുണ്ടായിരുന്നു. അപ്പൊ റിവ്യൂസിലൊക്കെ പറഞ്ഞെടുത്തത് നമ്മൾ പൊളിക്കുന്നു എന്ന് പറഞ്ഞെടുത്തത് നമ്മൾ കല്യാണം കഴിക്കുന്നു എന്ന തരത്തിലേക്കുള്ള റിവ്യൂസിലും പറയുന്നു. അപ്പൊ ഈ ഫാമിലി ഓഡിയൻസിലേക്ക് ഇറങ്ങിച്ചില്ല എന്ന് പറയുമ്പോഴത്തേക്കും പല ആക്ടേഴ്സും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സംഭവമാണ് അവരുടെ കയ്യിൽ മേടിക്കാൻ പറയുന്നു. ഇപ്പൊ ഒരുപാട് സിനിമകൾ വരുമ്പോഴും ഏതാണ് ഫാമിലി ഓഡിയൻസിനെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സ്റ്റാറായിട്ട് ചേട്ടൻ മാറുന്നുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അപ്പൊ ചേട്ടൻ അത് കേൾക്കാൻ ഞാൻ അവിടെ കേട്ടിട്ടില്ല. പക്ഷെ നിങ്ങളത് പറയുമ്പോ ഇപ്പൊ ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് ഒരു സുഖം തോന്നുന്നു, ചെറിയ രോമാഞ്ചം തോന്നുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഒരു നല്ലൊരു അതായത് ഈ നിങ്ങൾ പറഞ്ഞില്ലേ ക്ലാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അതിന്റെ ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഈ സിനിമയില് എനിക്ക് ആകെ അറിയാൻ ഞാൻ കറി ഇറങ്ങുന്നു, അതിന്റെ ഞാൻ ചുറ്റും നോക്കുന്നു, സ്റ്റേജ് പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തു. എന്നിട്ട് ഷർമ്മ കാണുന്നു, ബിജു ചേട്ടനുണ്ട്, അടുത്ത കുട്ടികളെ കണ്ട് ഞാൻ സ്മൈൽ ചെയ്യുന്നു. അപ്പൊ അതിന് മുമ്പ് ഒരു ഹെലികോപ്റ്ററിൽ ഒരു ഷോട്ടൊക്കെ എടുത്ത്, ആ വണ്ടിയിൽ ഞാൻ ആക്ച്വലി ഇല്ല, അവരെപ്പോഴും എടുത്താണ്. പക്ഷെ വണ്ടി ഉണ്ടോ അപ്പൊ എനിക്കറിയാം ഇത് എന്റെ വണ്ടിയാണ് ഞാൻ ഓടിച്ച വണ്ടിയിരുന്നത്. ഞാൻ കോരി തെച്ചു പോയി. അതുകൊണ്ട് എന്നെ കാണിച്ചപ്പോഴത്തേക്കും ട്രിമാൻഡറോട്ട് ഭയങ്കര കയ്യിട്ട് സൗണ്ട് ഇങ്ങനെ മുടങ്ങുന്നുണ്ട് ആക്ച്വലി. അപ്പൊ അതെന്താ പറ്റിയെന്ന് വെച്ചാൽ എന്റെ തൊട്ട് മുമ്പ് ജിബിൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ആക്ടർ വരുന്നതില് നമ്മുടെ ഷോ കൊണ്ടിട്ട് എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ ഷോക്ക് കയറിയിട്ടുണ്ടായിരുന്നു, ഫോൺ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം വോയിസ് ചോദിച്ചു, ബ്രോ നിങ്ങളുടെ എൻട്രിയിൽ ഭയങ്കര കൈഡിയായിരുന്നു. അപ്പൊ ഇതിനായിട്ട് ഞാൻ ഒരു പ്രാവശ്യം രോമാഞ്ചം കൊണ്ടിട്ട് ഇരിക്കുവാണ്. അപ്പോഴാണ് ഞാൻ തിയേറ്ററിൽ ഇട്ടൊരു എൻട്രി കാണുന്നത്. അപ്പൊ ഇതെന്റെ തോന്നലാണോ അല്ലയോ എന്നുള്ളൊരു സംശയമില്ല. ഞാൻ രോമാഞ്ചത്തിന് ശേഷം എന്റെ സ്റ്റാഫ് ബാലുണ്ട്, അവരോട് ഞാൻ ചോദിച്ചു വിളിച്ചിട്ട് എടാ തിയേറ്ററിൽ ഞാൻ കാണിച്ചപ്പോൾ ഞാൻ കൈഡി ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ചേട്ടൻ പോയി പറയാം എനിക്ക് തോന്നിയതാണ് സംശയം തീർക്കാൻ വിളിച്ചതാണ്. അങ്ങനെ രാത്രി 11 മണിയായപ്പോഴത്തേക്കും ഒരു ആള് എന്റെ പേരേക്കാരൻ എന്നെ വിളിക്കുന്നു. അപ്പൊ എങ്ങനെയുണ്ട് പടം എന്ന് ചോദിച്ചു. പറഞ്ഞ പടം കൊണ്ടുവരുന്ന റിപ്പോർട്ടാണ്. പ്രായമുള്ള ആൾക്കാരും യങ്സ്റ്റേഴ്സും മിഡിൽ ഏജ് ആൾക്കാരും എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഫ്രണ്ട് എസ്പെഷ്യലി ഈ പറഞ്ഞ എല്ലാ ഏജ് ഗ്രൂപ്പിലെ ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഒരു എക്സൈറ്റ്മെന്റിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പിന്നെ വേറെ കാര്യമല്ലോ എന്നെ കാണിച്ചു ഭയങ്കര തേടിയിരുന്നു തിയേറ്ററിൽ. അപ്പൊ എടുത്തു വയ്ക്കാൻ അദ്ദേഹം പറഞ്ഞു, ഈ തിയേറ്ററിൽ അവർ ഈ ക്ലാൻസ് ഫില്ല് ചെയ്യാറുണ്ട്. ഞാൻ പെട്ടെന്ന് കെട്ടി പോയി ആശയം അത് സംബന്ധിച്ചു. പക്ഷെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോ സന്തോഷം തോന്നലായിരുന്നില്ലേ. താങ്ക് യു. പിന്നെ ഞാനത് കേട്ടിട്ടില്ല. ചിലപ്പോ അങ്ങനെ ഇനി ആണെങ്കിൽ ദൈവാനുഗ്രഹം അങ്ങനെ ആവട്ടെ. ചിലപ്പോ എന്താ ഈ പറഞ്ഞ നല്ല പാരാത്വവും അല്ലെങ്കിൽ നല്ല നിഗമനും ഒക്കെ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ഉണ്ടായിരിക്കാം. വെരി യുവസ്. താങ്ക് യു. കേട്ടിട്ടില്ല. അതിനെ കുറിച്ച് എക്സിറ്റ് എന്തെങ്കിലും മസാല ചേർക്കണം എന്ന് വെച്ച് ഞാൻ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കുറച്ച് ക്ലാപ്സ് കേട്ടു. ഇവിടെ കാണുന്നൊക്കെ ക്ലാപ്സ് വന്നില്ല എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. നമ്മള് ഈ നമുക്ക് ശീലമില്ലല്ലോ. അങ്ങനെ ഇപ്പൊ വല്ലപ്പോഴും ഒരു സിനിമ വരുമ്പോഴത്തേക്കും ഒരു അർക്കയിൽ പോകുമ്പോഴത്തേക്കും കൈയുടെ കിട്ടി. മാളയപ്പുറത്തിലെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് സക്സസ്ഫുൾ ആയി, ആ സിനിമ ഭയങ്കര സക്സസ്ഫുൾ ആയി. പക്ഷെ അത് കൈയടി വരില്ലല്ലോ. കൈയടിക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് സിനിമാസും വരണം. അപ്പൊ അത് വലിയ ശീലമില്ലാത്ത കാരണം എനിക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിൽ നിന്ന് പറഞ്ഞൊരു സാധനമാണ് ഞാൻ പറഞ്ഞത്. ചെറിയ